ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നാരങ്ങയും ഈന്തപ്പഴവും അച്ചാറാണ്. ഇത് നമുക്ക് ബിരിയാണിയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മളിവിടെ 30 ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊരു 15 മിനിറ്റ് ആവിയേറ്റാം. നാരങ്ങ ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുരു മാറ്റണം, അല്ലെങ്കിൽ കയ്പ്പ് വരും. നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുകിട്ട് കൊടുക്കും. കടുക് ഇപ്പോൾ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേപ്പില ആഡ് ചെയ്യാം. അതിനുശേഷം പച്ചമുളക് ഇട്ട് ചെറുതായി എരിഞ്ഞ പച്ചമുളക് ചേർക്കുക. ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് മുരിങ്ങുന്നത് ചേർക്കുക. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞിരിക്കുന്ന ഒരു സവാള, ഒരു ചെറിയ സവാളയാണ്, അത് മുറിയിട്ടുണ്ട്. സവാള നമ്മൾ ചേർക്കുന്നത് നല്ല ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സവാള ഏകദേശം മുറിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെയ്യാൻ നോക്കാം. അതൊന്ന് ചെറുതായിട്ട് മുറിയുന്നത് വരെ ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി നമ്മൾ ലൈറ്റ് ബ്രൗൺ ആവുന്നത് വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഏകദേശം മുരിഞ്ഞിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്തോളാം. നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം ആഡ് ചെയ്യാം. അതിനുശേഷം 7 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. എരിവധികം വേണ്ടാത്തവർക്ക് കാശ്മീരി ചേർക്കാം. ഇനി നമുക്ക് എരിവുള്ള മുളക് പൊടി ചേർക്കാം. നന്നായിട്ട് ജോയിൻ ചെയ്യാം. ഒന്ന് ചെറുതായിട്ട് വഴറ്റണം. മുളക് പൊടിച്ചതിന് ശേഷം ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ വഴറ്റി കൊടുക്കുക. എന്നാലേ അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതിലേക്ക് ഒരു പിഞ്ച് ഉലുവാപ്പൊടിയും 1/4 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യും. സ്റ്റവ് ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം അത് ചേർത്ത് കൊടുക്കാം. ഇത് ഈ ഗ്രേവിയിൽ കിടന്ന് ജോയിൻ്റ് ആവും. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം നമ്മൾ നേരത്തെ ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. 300 ml വെള്ളമാണ്. അതിൽ 4 ടീസ്പൂൺ 4 5 ടീസ്പൂൺ വിനീഗർ ഒഴിച്ചിട്ട് തിളപ്പിച്ച വെള്ളമാണ്. അത് ആറിയ ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിലെ പുളിയൊക്കെ ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ്.
നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്രേവി നല്ല സെറ്റായിട്ടുണ്ട്. ഇത് നമ്മൾ 2 ടീസ്പൂൺ ഉപ്പിട്ട് പുരട്ടി വെച്ച നാരങ്ങയാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈന്തപ്പഴവും നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയ ശേഷം ചില്ലി കുപ്പിയിലേക്ക് പകർത്താം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഇടരുത്, ചില്ലി കുപ്പിയിൽ തന്നെ പകർത്താം. ഇത് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഈന്തപ്പഴവും ചെറുനാരങ്ങ അച്ചാർ 5 ദിവസം നമ്മൾ വെച്ചു. ഇപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറായിട്ടുണ്ട്. നല്ല എരിവും പുളിയും മധുരവും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.